വെൽക്കം ബാക്ക് ടു നരേൻസ് വ്ലോഗ്. അപ്പോൾ ഒരു പുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വ്ലോഗുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താണെന്നറിയണ്ടേ? അപ്പൊ ഇന്നൊരു 3 ഇൻഗ്രീഡിയന്റ് ചിക്കൻ കറിയാണ്. എന്താ ഈ 3 ഇൻഗ്രീഡിയന്റ് ചിക്കൻ കറി എന്നറിയാൻ എല്ലാവർക്കും ആകാംക്ഷ ഉണ്ടാവും. പറയാം. 3 ഇൻഗ്രീഡിയന്റ് ചിക്കൻ കറി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ അവസാനം വരെയും കാണുക. ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു നരേൻ വ്ലോഗ്സ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം അല്ലെ? ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ 3 ഇൻഗ്രീഡിയന്റ് ചിക്കൻ കറിയുടെ ഇൻഗ്രീഡിയൻസ് ആണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ചതച്ച ഇഞ്ചി, ചതച്ച വെളുത്തുള്ളി, പിന്നെ എരിവനുസരിച്ച് വറ്റൽമുളക്, ഒരുപാട് ചെറുള്ളി. ഫസ്റ്റ് നമുക്ക് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ഇത് വെളിച്ചെണ്ണയാണ്. ഇനി നമ്മൾ ചൂടായി വന്ന വെളിച്ചെണ്ണയ്ക്ക് നമ്മൾ ചെറിയ ഉള്ളി കുറേയിട്ടോക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്ന ക്വാണ്ടിറ്റി ഒക്കെ ഞാൻ ഒരു 1.5 കിലോ ചിക്കന്റെ കണക്കിലാട്ടോ. ഇനി അത് മറന്നിട്ട് ആരും ഇത് കൂട്ടിയിടരുത്. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പൊ നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഏകദേശം ഉടഞ്ഞ ഒരു കൺസിസ്റ്റൻസി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചതച്ച ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചതയ്ക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് പേസ്റ്റ് ആയിട്ടും ഇതാക്കാം. ഞങ്ങളിപ്പോ ചതച്ചിട്ടേ ഉള്ളൂ ചെറുതായിട്ട്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ ഉള്ളിയും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ വഴണ്ടിട്ടുണ്ട്. അതിന്റെ ഒരു പച്ച സ്മെല്ലൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ വറ്റൽമുളക് ആഡ് ചെയ്യുമ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയതാണ്. വറ്റൽമുളക് നമ്മൾ കുരു കളഞ്ഞിട്ടാണ് ഉപയോഗിക്കുക. അപ്പൊ അത് ഒരു റിമൈൻഡറാണ്. ഞാൻ ആദ്യമേ പറയാൻ വിട്ടുപോയ കാര്യമാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ നമ്മൾ കുറച്ചൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് നമ്മൾ അടച്ചു വെച്ചു. ഇനി അതിന്റെ ശേഷം നമുക്ക് അതിലേക്ക് ചിക്കൻ ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് ഇടാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ടെടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം. അഴിച്ചു കൊടുത്ത് നമുക്കിതൊരു 10-15 മിനിറ്റ് അടച്ചു വെക്കാം. ചിക്കൻ വേകുന്ന വരും. അപ്പൊ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇത് കുറച്ച് കൊത്തമല്ലി അതേപോലെ പുതിന ഒക്കെ ഇട്ടിട്ട് നമുക്ക് അങ്ങനെ സെർവ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇത് യാതൊരു വേറെ കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാം. അല്ലാതെ ഞാൻ പറഞ്ഞു 3 ഇൻഗ്രീഡിയന്റ് ചിക്കൻ കറി. ഇനിയിപ്പോ ഇങ്ങനെ കളറ് ഭയങ്കര റോ ആയിട്ടുണ്ട്, എനിക്ക് കളറില്ല അങ്ങനെ തോന്നുകയാണെങ്കിൽ അത്യാവശ്യം കുറച്ച് കശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യാവുന്നതാണ്. ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നും വരില്ല. അതിൽ ജസ്റ്റ് കളർ ആഡ് ചെയ്യാവുന്നത്, കളർ പോലെ ഉണ്ടാവുള്ളൂ. പിന്നെ ഞങ്ങൾക്കത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായത്. ഞങ്ങളിങ്ങനെ ഒരുമാതിരി റോ ഫീലിൽ കഴിച്ചിട്ടില്ല. അപ്പൊ അത് കാരണം കൊണ്ട് ഞങ്ങൾ ഇവിടെ കശ്മീരി ചില്ലി ആഡ് ചെയ്യുന്നുണ്ട്. അതിൽ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ല, അതോർത്ത് പേടിക്കണ്ട. അപ്പൊ നമ്മളിത് റെഡി ചെയ്യുന്ന 2 മിനിറ്റ് കൂടി അടച്ചു വെച്ച് കശ്മീരി ചില്ലി ഇടുകയാണ്. അപ്പൊ അതാ ഞാൻ പറഞ്ഞില്ലേ, ടേസ്റ്റ് വ്യത്യാസം ഒന്നും വരില്ല, കളറ് മാത്രമേ ആഡ് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ ആഡ് ചെയ്തിട്ടുള്ള ദൃശ്യമാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇനി നമുക്കിതിൽ കുറച്ച് പുതിനയില ഇട്ടിട്ട് നമുക്കിതിനൊരു ഗാർണിഷ് പോലെ ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് ഇത്രയേ ഉള്ളൂ. നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഒന്ന് വേണമെങ്കിൽ അടച്ചു വെക്കാം. അപ്പോൾ ഇതിന്റെ സ്മെല്ല്, ഈ പുതിനയിലയുടെ നല്ല ഫ്ലേവർ ചിക്കനിൽ പിടിക്കും. അപ്പോഴേക്കും നമുക്ക് അടച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ ചിക്കൻ കറി ഫുൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് അങ്ങനെ എടുത്ത് ചോറിനോ ചപ്പാത്തിക്കോ എന്ത് വേണമെങ്കിലും ഇതിന്റെ കോമ്പിനേഷൻ പോവും, ഒരു പ്രശ്നവുമില്ല. അപ്പൊ 3 ഇൻഗ്രീഡിയന്റ് ചിക്കൻ കറി ഇതിന് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന ഞങ്ങളുടെ കൊച്ചു വീഡിയോ. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.